കാണാം കേട്ടോ. ട്രക്കിങ് അതേപോലെ തന്നെ ടെൻ്റൊക്കെ. ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തീവ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ സ്വാഗതം. നമ്മളിത് മലപ്പുറം വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരിയിലുള്ള ഒരു അടിപൊളി സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ നിന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കയറിയാലോ. ഇതാണ് ഇതിലേക്കുള്ള വഴി. 2-3 ഇതുണ്ട് കേട്ടോ. മൂന്നേരി ജംഗ്ഷനാണ് ഈ ഒരു ഭാഗം. അതേപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ വന്ന വഴി വളാഞ്ചേരിയിൽ നിന്ന് കാവുംപുറത്ത് നിന്നുള്ള വഴിയാണ് കേട്ടോ. വളാഞ്ചേരിയിൽ നിന്ന് കുറച്ച് കണ്ട് വന്നു കഴിഞ്ഞാൽ കാവുംപുറം എന്നുള്ള സ്ഥലമുണ്ട്. കാവുംപുറത്ത് നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് വരാനുള്ള വഴി കാണാം. ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഇവിടെ എത്താൻ പറ്റുന്നുണ്ടാവും. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനാണ്, 3 കൂടിയൊരു വഴിയാണ് ഉള്ളത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഒരു കയറ്റുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നമ്മൾ പോകേണ്ട വഴി കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിയിൽ അവിടെ വണ്ടി നിർത്തിയിട്ടാണ് ഇത് കയറുകയാണ്, നടന്ന് പോരുകയാണ്. എന്താ വെച്ചാൽ ഇവിടെ മഴ ചെയ്തിട്ട് മൊത്തം റോഡൊക്കെ കേടായിട്ടുണ്ട്. റോഡല്ല, ഒരു വെട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് നടന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. വണ്ടിയായിട്ട് വല്ല നല്ല ടാസ്ക്കാണ് കേട്ടോ. കണ്ടില്ല, ഈ റോഡ് കണ്ടില്ലേ, സൈഡിൽ കൂടിയൊക്കെ വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് കേടായിട്ടുണ്ട്. ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് വരുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. കിതക്കുണ്ട്. ഓഫ് റോഡിനൊക്കെ പറ്റിയ റോഡാണ് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ വന്നപ്പോൾ ആ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. 2 സൈഡിലേക്ക് റോഡ് വരുന്നുണ്ട്. ഇവിടെ ആരും ഇല്ല ചോദിക്കാനൊന്നും. നമുക്ക് ഏതെങ്കിലും ഒരു റോഡിൽ കൂടി പോയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഒരു റൈറ്റാണ് പറയുന്നത്. ഇങ്ങനെ പോവാം. ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി പോകണത് കുറച്ച് ടാസ്ക് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഇരുടാവാൻ നിൽക്കാതെ വേഗം പോരേണ്ടി വരുന്നാ തോന്നുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ കയറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ കുറേ നടക്കാനുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഭാഗത്ത് നമ്മൾ വണ്ടി കയറുന്നില്ല. അവിടെ ചരലൊക്കെ ആയിട്ടേ മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡിനൊക്കെ നല്ലൊരു വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി വരാൻ പറ്റും തോന്നുന്നു. മൊത്തം കാണാം കേട്ടോ. അടിപൊളി, നല്ല വെതറാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മളെ സ്പോട്ട് എത്താനായിട്ടുണ്ട് തോന്നുന്നു. ഇപ്പോൾ വീണ്ടും കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. 2 സൈഡിൽ റോഡ് വരുന്നുണ്ട്. ഇതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. എന്നാ ഇങ്ങോട്ട് വേണ്ട, ഇവിടെ ഒരു ഇതുമില്ല, ഒരാളും ഇല്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഏത് വഴിക്ക് പോകണം എന്നുള്ളതാണ്. ഏത് വഴിയിൽ പോവും? ഈ വഴി പോയാലോ? ഈ വഴി പോവാം. ശരി. വഴിയല്ലാന്നൊരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എത്തും തോറും ഈ റോഡിന്റെ വീതി കുറഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ കയറി വെക്കാം വരി. അപ്പോൾ നമുക്ക് വീണ്ടും കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ വരികയാണ് സ്ഥലങ്ങൾ കണ്ടപ്പെട്ടോ. എന്താ വെച്ചാൽ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഒരേപോലത്തെ വഴികളാണ് വരുന്നത്. ഏതായാലും നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് എത്തിയിട്ട് വഴിയല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് പോരേണ്ടി വരും തോന്നുന്നു. മറ്റേ വഴിയിൽ പോയി നോക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതാവാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുന്നൊക്കെ കാണുന്നുണ്ട്. കുറച്ച് അപ്പുറത്ത് നോക്കിയാൽ കുന്നുകളൊക്കെ കാണുന്നുണ്ട്. അവിടെ എത്തും തോറും ഭയങ്കര ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു അടിപൊളി കുന്നാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ജംഷീറിൻ്റെ വീട് ഈ ഭാഗത്ത് തന്നെയാണ്. പക്ഷേ ജംഷീറിന് നമ്മളെ ഈ ഒരു യാത്രയിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. പുള്ളിക്കാരന് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പുള്ളി വന്നിട്ടില്ല, നമ്മൾ ഒറ്റയ്ക്ക് വന്നതാണ്. പുള്ളിനോട് പറഞ്ഞു ഇവിടെ വരണുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചുകൂടെ ഇരുന്നാണ്, സൺഡേയിലാക്കുകയാണെന്ന് നല്ലതെന്ന്. പക്ഷേ സൺഡേ നമുക്ക് വേറെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ആയിട്ട് പോകുന്നതാണ്. അപ്പം ഒരുവിധം നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വാവ്, അടിപൊളിട്ടാ, സൂപ്പറാണ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി സ്ഥലം, ഒരു ഊട്ടിയിലേക്ക് പോയ പോലെ ഉണ്ട് കേട്ടോ. ഊട്ടിയിൽ എന്താ പറയുക, വല്ല കുന്നിൻ്റെ മേലൊക്കെ പോയി നിൽക്കുന്ന ആ ഒരു പ്രതീതിയാണ് വരുന്നത്. അടിപൊളിയായിട്ട് ഫുള്ള് പച്ചപ്പായിട്ട് വലിയൊരു കുന്നിൻ്റെ മേലെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് കാർഗിൽക്കുന്ന് എന്ന് അറിയപ്പെടുന്ന കാളിയാല ഹിൽസ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന്
കുറച്ചേ ഉള്ളൂ ഇങ്ങോട്ട് വരാനുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ ട്രെക്കിങ്ങിനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. അതേപോലെ ഫ്രണ്ട്സുകളായിട്ട് വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളവർ. ഇതാണ് വളാഞ്ചേരി ടൗൺ കേട്ടോ. കണ്ടോ, ഇവിടെ കുറച്ചും കൂടി രാവിലെ വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ വൈബ് കുറച്ചും കൂടി സെറ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുക. അതേപോലെ തന്നെ വൈകിട്ട് ആയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഉള്ളിലൊക്കെ കുറേ പാറകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പാറകളുടെ ഉള്ളിലൊക്കെ വന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് വെച്ച് പിടിപ്പിച്ചൊന്നുമല്ല, പുല്ലുകൾ ഇവിടെ നാച്ചുറലായിട്ട് ഉണ്ടായ സംഭവം തന്നെയാണ്. നല്ല രസമല്ലേ. അതിൻ്റെ ഇടയിൽ ഈ കല്ലുകളൊക്കെ കാണുമ്പോൾ നല്ലതാണ്. ഫ്രണ്ട്സുകളായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു കൂളായിട്ടുള്ളൊരു സ്ഥലം. നല്ല സൈലൻ്റ് ആണ്. പിന്നെ ഇവിടെ വല്ലാതെ ആൾക്കാരൊന്നും അറിയപ്പെടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, വല്ലാതെ തിരക്കൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ. നല്ല സൈലൻ്റ് ആയിട്ട് നമുക്ക് എന്താ പറയുക കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഇവിടെ ട്രക്കിങ്, അതേപോലെ തന്നെ ടെൻ്റൊക്കെ കെട്ടിയിട്ട് നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. പിന്നെ വല്ലാതെ ആൾക്കാരൊന്നും വലിയൊരു ഇഷ്യൂ ഒന്നുമില്ല. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ നമ്മളിവിടെ വരുന്നതും അതിനോടൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ളതുമായിരിക്കും. ആയിട്ടാണ് കേട്ടോ പച്ചപ്പ്. ഓരോ ടൈമിൽ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ലൈറ്റ് അടിക്കുന്നതിനനുസരിച്ച് ആ ഒരു ഇത് എന്താ പറയുക, ആ പിക്ചർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ മേലത്തെ അടിയിട്ട് അങ്ങനെ ഓരോ കളറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റ് മാറിയതായതുകൊണ്ട് മൊത്തം ഒരേ കളറായിട്ടുണ്ട്. നല്ല രസമുണ്ട് നമ്മൾ വന്ന ടൈമിന് കിട്ടുക. പക്ഷെ നമ്മൾ വന്ന ടൈമിന് അപ്പുറത്താണ് നമ്മൾ കുറച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നത്. അപ്പോൾ വരുന്ന കുറച്ച് നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ പല ജാതി ഫോട്ടോസ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നുണ്ടാവും. കുന്നിൻ്റെ മേലെ പോയിട്ട് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ. അവിടെ മേലെ കയറാൻ ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ ആരെങ്കിലും ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ അതിന് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരാളെ സ്ഥലമാണ് ഇത്. മൊത്തത്തിൽ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. മൊത്തം പാറയും അതേമാതിരി തന്നെ ഈ കുന്നിൻ്റെ മേലെ വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണാം. ഇപ്പോൾ കുറച്ച് ഇരുടായി ഇങ്ങനെ വരുന്നുണ്ട്. വന്നപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇവർ ഇവിടെ തന്നെയാണ് വീടും കാര്യങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് കാണാൻ വരണമെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങളൊക്കെ പേരൊക്കെ എന്താ? എൻ്റെ പേര് വഹാബ് എന്നാണ്. ഇയാളെ പേര് ഷിയാബ്ക്ക, സുബൈർക്ക, അവറാൻകുട്ടി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ അവരെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എന്താ വെച്ചാൽ താഴെ കണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വരുന്ന വഴിയിലൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വന്ന വഴിയിൽ വേറെ വഴിയുണ്ട് കേട്ടോ, 2 വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ.